ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ വേറെ ഒന്നുമല്ല, കുറച്ച് വെജിറ്റബിൾസൊക്കെ ബൾക്കായിട്ട് വാങ്ങുന്ന സമയത്ത് എങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ചധികം കാലം സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് 1-2 ദിവസത്തേക്ക് അങ്ങനെയൊക്കെ വാങ്ങും, കാരണം നമുക്ക് എപ്പോഴും പുറത്തിറങ്ങാൻ പറ്റുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ആ ഒരു ലോക്ക്ഡൗൺ വന്ന സമയത്താണ് നമ്മൾ ബൾക്കായിട്ട് വെജിറ്റബിൾസ് ഓൺലൈൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് അത് മാക്സിമം നമ്മളത് കേടുകൂടാതെ വെക്കണമല്ലോ. അപ്പോൾ അതിന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇത്തവണ വെജിറ്റബിൾസ് വാങ്ങിച്ചപ്പോൾ നിങ്ങളും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ വാങ്ങിച്ച കുറച്ച് വെജിറ്റബിൾസ് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് കാണിക്കാം. അതിൻ്റെ കൂടെ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ പറയുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇലകൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ വീട്ടിൽ മല്ലിയില, പുതിനയില, അതുപോലെ കറിവേപ്പിലൊക്കെ വാങ്ങുമല്ലോ. ഇതൊക്കെ ഒരേപോലെ തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചപ്പം ഇങ്ങനെ കവറിലായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതുപോലുള്ളൊരു ബോക്സിൽ നിങ്ങൾക്ക് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ നല്ലൊരു പേപ്പറിലോ അല്ലെങ്കിൽ തുണിയിലൊക്കെ വെച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെയ്താലും മതി. അപ്പോൾ ആദ്യം ബോക്സിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിൻ്റെ മേലെയാണ് ഇലകൾ വെക്കുന്നത്. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ ടിഷ്യൂ വെച്ച് കൊടുത്താൽ മതി. കിച്ചൺ ടവലാണെങ്കിൽ കിച്ചൺ ടവലും എടുത്ത് വെക്കാം. മല്ലിയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ വേരുണ്ടല്ലോ, വേരൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചധികം കാലം നിൽക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇങ്ങനെ മുറിച്ച് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു ടിഷ്യൂ പേപ്പർ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ചിലപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം എടുക്കാനുള്ളതൊക്കെ ആയിരിക്കും ഒരു ടിഷ്യൂ ആ ഒരു ഗ്യാപ്പിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പുതിനയിലയും ഒക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ ബോക്സ് അല്ലെങ്കിൽ നമുക്ക് ഗ്ലാസിൻ്റെ ജാർ ഉണ്ടാവുമല്ലോ, അതിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ ലീഫും, ഇപ്പോൾ ലെറ്റ്യൂസ് ആണെങ്കിലും അതുപോലെ തന്നെ ചീരയൊക്കെ ഉണ്ടല്ലോ, ചീരയൊക്കെ ഇങ്ങനെ ബോക്സിലൊക്കെ ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ ഉള്ളിൽ ആവരുത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ അത് ഇടയ്ക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഒരുപാട് കാലമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അതുപോലെ പുതിനയിലയാണെങ്കിൽ നമുക്ക് ഇലകൾ മാറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. പുതിനയില അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തക്കാളിയാണ് എങ്ങനെ സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് ഒരുപാട് തക്കാളിയൊന്നുമില്ല, നമ്മൾ കുറച്ച് വാങ്ങിയാണ്. തക്കാളി എന്നൊക്കെ പറയുമ്പം വീട്ടിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ തക്കാളിയാണല്ലോ, എല്ലാത്തിനും എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് തീരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രിഡ്ജിൽ ഒരു സ്റ്റോർ ചെയ്യുന്ന ഇതുപോലുള്ളൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഡയറക്റ്റായിട്ട് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഇട്ട് വെക്കുന്ന സമയത്ത് അധികം പഴുക്കാത്തത് അടിയിൽ വെക്കുക, കുറച്ച് പഴുത്തത് നോക്കിയിട്ട് മേലെ കയറ്റി വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പം സുഖമാണല്ലോ. അപ്പം ഞാനിത് അത്രയും ദിവസമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരുപാടൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലിപ്പം ഞാൻ അങ്ങനെ കുറേ ഇപ്പം ചിലപ്പോൾ ഉണ്ടാവില്ല, ഒരുപാട് തക്കാളി ഓഫർ ഉണ്ടാവും ഓൺലൈനിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ റേറ്റ് ഒക്കെ കുറവാണെങ്കിൽ അങ്ങനെ കുറേ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ തക്കാളി ചട്നി ഉണ്ടാക്കി വെക്കും. തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ച് കഴിയുമ്പം നമുക്ക് എന്താ പറയുക, ദോശ ഏതായാലും കുറേ ദിവസം നിൽക്കും കേട്ടോ. കാരണം തേങ്ങയൊന്നും ചേർക്കാതെ അരയ്ക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം നിൽക്കും. പിന്നെ അതുപോലെ തന്നെ പ്യൂരി ആയിട്ട് നമുക്ക് ഫ്രീസറിൽ മറ്റേ ഐസ് ക്യൂബ്സ് വെക്കുന്ന ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അതൊക്കെ കുറേ ദിവസം നമുക്കങ്ങനെ നിൽക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ബോക്സിലെല്ലാം ഒരുപാടുണ്ട്, നിങ്ങൾക്ക് തക്കാളി ഇങ്ങനെ തന്നെ വെക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഈ സിപ്ലോക്ക് ബാഗൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ചാലും മതി. അപ്പോൾ അതിൽ വെച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സസ് എയർ അതിൻ്റെ ഉള്ളിൽ നിൽക്കാതെ ഒന്ന് നോക്കണം. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തക്കാളി ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്യാം. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ തോരന് വേണ്ട ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതെല്ലാം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ ബോക്സ് എടുത്തിട്ട് അതിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ കിച്ചൺ ടവൽ വെച്ച് അതിലങ്ങ് എടുത്ത് വെക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, അതിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവാതെ തന്നെ നിൽക്കും കേട്ടോ. അതിലൊന്ന് ചുരുട്ടി അങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ ബീൻസൊക്കെ ഒരുപാടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് 2 തവണയൊക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അങ്ങനെ 2 സെക്ഷനായിട്ട് ക്ലിങ് ഫിലിമിൽ വെച്ചിട്ട് വെക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ടിഷ്യൂവിൽ തന്നെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. ഇപ്പോൾ എല്ലാം ക്യാരറ്റും ഒക്കെ അങ്ങനെയാണ്. പിന്നെ ഈ ക്യാരറ്റ് വെക്കുന്ന വേറൊരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് ലാസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ, എന്താ ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ അങ്ങനെ വെക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കയ്പ, അതുപോലെ തന്നെ പാവയ്ക്കല്ലേ, പാവയ്ക്ക, പിന്നെ പടവലം കറി വെക്കാനുള്ള അതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് അല്ലാതെ തന്നെ ക്ലിങ് ഫിലിമിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്തൊക്കെ ആണെങ്കിൽ നമ്മളെടുത്ത് അതേപടി പുറത്ത് വെച്ച് കഴിയുമ്പോൾ അത് കുറച്ചിങ്ങനെ ചുരുങ്ങി
അഴുങ്ങിപ്പോവും. അപ്പോൾ അധിക ദിവസമൊന്നും നമുക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് അതായത് ഉപയോഗിച്ചതിൻ്റെ ബാക്കി അങ്ങനെ വെക്കാൻ പറ്റില്ല. അങ്ങനെ ആവുന്ന സമയത്ത് ക്ലിങ് ഫിലിമിലൊന്ന് ചുറ്റി വെച്ച് കഴിയുമ്പോൾ ഒന്നും ആവില്ല കേട്ടോ, അങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇപ്പം എന്തായാലും ഇപ്പം കുക്കുംബറൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴായാലും ക്ലിങ് ഫിലിമിൽ വെക്കുക, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു പേപ്പർ ടവലിൽ ഇങ്ങനെ പൊതിഞ്ഞ് ബോക്സിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ കുറേ എണ്ണം ഒരുമിച്ച് ബോക്സിലാക്കിയിട്ടാണ് സാധാരണ വെക്കാറുള്ളത്. എന്നിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇതിപ്പോൾ കണ്ടോ, അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റീലിൻ്റെ ഒരു പാത്രം. അതിലൊക്കെ എന്ന് വെച്ചാൽ ഞാൻ ചെറുനാരങ്ങ വെച്ചതാണ് കേട്ടോ. അത് അങ്ങനത്തെ നമുക്ക് ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന പാത്രങ്ങളിലാണ് ലെമൺ സൂക്ഷിക്കാറുള്ളത്. ഒരുപാട് ദിവസം, എനിക്ക് തോന്നുന്നു ഒരു മോർ ദാൻ 1 മന്ത് അല്ല, അതിലും കൂടുതൽ അങ്ങനെ വെച്ച് സൂക്ഷിക്കാൻ പറ്റും. നാരങ്ങ സൂക്ഷിക്കാനും വേറൊരു വഴിയുണ്ട്, അതും ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ശരിക്കും ഈ വെളുത്തുള്ളിയൊക്കെ പുറത്ത് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പം വെളുത്തുള്ളി പുറത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ അല്ലികളാക്കിയിട്ട് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ അല്ലികൾ ഇങ്ങനെ ഒരുമിച്ച് സൂക്ഷിക്കുകയാണെങ്കിലേ അല്ലികളിങ്ങനെ പെട്ടെന്ന് ചീത്തയായിപ്പോവും. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കാം. ഇനി ഒരുപാടുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം. വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഒരുമിച്ച് പേസ്റ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെവ്വേറെ ആയിട്ട് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കാൻ കുറേ നിൽക്കും കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുപ്പിയിലാക്കിയിട്ട് ബോട്ടിലാക്കിയിട്ട് അങ്ങനെ വെക്കാറുണ്ട്. അതും ഒരുപാട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഇഞ്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഇഞ്ചി പുറത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ്. കാരണം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളം ഇങ്ങനെ കയറിയിട്ടേ പെട്ടെന്ന് ചീത്തയാവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പുറത്ത് വെക്കാനാണ് കൂടുതൽ താല്പര്യം. അല്ലാതെ നമുക്ക് പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ തന്നെ വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി ഈ ഐസ് ക്യൂബ് പോലെ ചെയ്തിട്ട് ഫ്രീസറിലും വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പച്ചമുളകിൻ്റെയൊക്കെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചമുളകൊന്നും ഞാൻ വാങ്ങിച്ചില്ല, അതുകൊണ്ടാണ് അതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാൻ. ഞാൻ പച്ചമുളക് നമ്മളെപ്പോഴും അതിൻ്റെ ഞെട്ട് അടർത്തി എടുത്തിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നിൽക്കും. കുപ്പിയിലൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഇടയിലൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. ഇപ്പം ചെറിയ ബോക്സിലാണെങ്കിലൊക്കെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ഒരുപാട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം കേട്ടോ. ഇനിയിപ്പം കാണിക്കാൻ പോകുന്നത് എന്താ പറയുക, എപ്പോഴും എല്ലാവരും വാങ്ങുന്നൊരു സംഭവമല്ല, കപ്പയാണ്. അപ്പോൾ കപ്പയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലൊക്കെ ആകുമ്പം അന്നേക്കുള്ളതൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യും. അപ്പം ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പ കിട്ടുമ്പം അങ്ങ് ഒരുമിച്ച് വാങ്ങുക അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ സാധാരണ ചെയ്യുന്നത് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കപ്പ കട്ട് ചെയ്ത് വെക്കുമല്ലോ, അതുപോലെ പാകത്തിനാക്കിയിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ച് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഒരുപാട് ദിവസം 2 ആഴ്ചയോളം ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ നിൽക്കുമോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഒന്നും ചീത്തയാവില്ല, ഒന്നും ആവാതെ കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പ് പുറത്തെടുത്ത് വെച്ച് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ശരിക്കും നല്ല സോഫ്റ്റായിട്ട് തോന്നും കേട്ടോ. പക്ഷേ കുക്ക് ചെയ്യുമ്പം അതേ ഒരു ടേസ്റ്റ് തന്നെ, നമ്മൾ ഫ്രഷായിട്ട് വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഒരു ടിപ്പാണത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്യാരറ്റും അതുപോലെ തന്നെ ചെറുനാരങ്ങയും വേറൊരു വിധത്തിൽ കൂടെ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, കാരണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നോക്കുമ്പോൾ സക്സസ് ആയി. അപ്പോൾ എന്തായാലും അവസാനം ഇങ്ങനെയാണുള്ളത്. ഇപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ കാണിക്കാൻ വേണ്ടി വെറും 2 എടുത്ത് ഇട്ട് വെച്ചതാണ്. വെള്ളത്തിലാണ്, ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ചു അതിൽ ഇട്ട് വെച്ചതാണ് ക്യാരറ്റും അതുപോലെ തന്നെ ലെമണും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഞാൻ എടുക്കുമ്പോൾ എനിക്കൊന്നൊരു 1 മാസം ആകാറായിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ക്യാരറ്റ് ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്, നമ്മൾ വാങ്ങിയ അതേപോലെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അല്ലാതെ കുറച്ച് വെള്ളമായിട്ടുണ്ടെങ്കിൽ അപ്പടെ ചീത്തയായി പോകുന്ന ഒരു വെജിറ്റബിളാണ് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ മൊത്തമായി വെള്ളത്തിലിട്ട് വെച്ചാൽ സംഭവം സൂപ്പറാണ്. പിന്നെ നാരങ്ങ ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടാണ്. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നാരങ്ങയ്ക്ക് കുറച്ചൊരു കയ്പ്പ് വന്നോ എന്നൊരു സംശയമുണ്ട്. ഇനി ആ നാരങ്ങയുടെ കയ്പ്പ് തന്നെയാണോ എന്നുള്ളത് അറിയില്ല, പക്ഷെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും ചെയ്ത് നോക്കാം, നല്ലൊരു മെത്തേഡാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വാങ്ങിയ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും കുറേ വെജിറ്റബിൾസും ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള കുറച്ച് ടെക്നിക്സൊക്കെ ഉപയോഗിച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.